എനിക്ക് ഓഫീസിൽ നിന്ന് ദീപാവലി ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇത്. അപ്പം നമുക്കിത് എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പം ഞാനത് കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇവിടെ എല്ലാ ഓഫീസുകളിലും ദീപാവലി ആവുന്ന ഉടനെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും, എല്ലാ ഓഫീസിൽ നിന്നും. അപ്പോൾ അത് ഞാൻ ഓപ്പണാക്കി. അപ്പോൾ അത് നോക്കിയേ, ഒരു ചോക്ലേറ്റിൻ്റെ ആണ് ഇത്. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചോക്ലേറ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. അത് കഴിഞ്ഞ് ബദാം, കശുവണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഇത് മൂന്നുമാണ് ഒരു പാക്കറ്റിൽ. ഇത് നമ്മുടെ തലമുടിയിലിടുന്ന ക്ലിപ്പാണ്, അതൊരു പാക്കറ്റായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയത് നോയ്സിൻ്റെ ഒരു ഇയർബഡ്സ് ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ല അടിപൊളി. ഞാനിത് ഇതുവരെയും വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയപ്പം അതിൽ നല്ല സന്തോഷമുണ്ട്. നല്ല സൗണ്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. അപ്പോൾ അതിന് എക്സ്ട്രാ ബേഡ്സിൻ്റെ ഇതും പിന്നെ കണക്ഷൻ ആരും തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് കിട്ടിയത് അടുത്ത പാക്കറ്റ്. അപ്പോൾ ഇതൊരു ബെഡ്ഷീറ്റാണെന്ന് തോന്നുന്നത്. ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ അടിപൊളി. പില്ലോ കവർ 2, ഡബിൾ ബെഡ്ഷീറ്റാണ്. കൊള്ളാം, കളർ കോമ്പിനേഷനൊക്കെ നന്നായിട്ടിരിക്കുന്നു. അതിൻ്റെ ഡിസൈന് മുകളിൽ വൈറ്റ് കളർ അങ്ങനെയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമായോ? എങ്കിൽ ലൈക്ക് അടിക്കണേ.